എല്ലാവർക്കും ഒരിക്കൽ കൂടി ഡിജി ഓൺലൈനിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മൾ DBMSലെ റിലേഷണൽ ആൾജിബ്ര എന്ന വിഷയത്തെക്കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് സാധാരണ ആൾജിബ്രയെ കുറിച്ചിട്ടറിയാം, അല്ലെങ്കിൽ ആൾജിബ്രയിക് എക്സ്പ്രഷൻസിനെ കുറിച്ചിട്ടറിയാം. അവിടെയൊക്കെ നമ്മൾ വേരിയബിൾസോ അല്ലെങ്കിൽ നമ്പേഴ്സോ പലതരത്തിലുള്ള ഓപ്പറേറ്റേഴ്സ് ഉപയോഗിച്ചിട്ട് കമ്പൈൻ ചെയ്ത് വെച്ചിട്ട് പലതരത്തിലുള്ള ഓപ്പറേഷൻസ് ചെയ്യാറുണ്ട്. ഇതിന് സമാനമായിട്ട് റിലേഷണൽ ആൾജിബ്ര ആണെങ്കിൽ അവിടെ നമ്മൾ റിലേഷണൽ മോഡലിൽ ഓപ്പറേഷൻസ് ചെയ്യാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത്തരത്തിലുള്ള ഓപ്പറേഷൻസ് മുഖാന്തരം നമുക്ക് ഒരു റിലേഷണൽ ഡേറ്റാബേസിൽ നിന്ന് ക്വറികൾ ഉപയോഗിച്ചിട്ട് ആവശ്യമുള്ള റിസൾട്ടുകൾ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുവാനായിട്ട് യൂസറിന് സാധിക്കും. ഇങ്ങനെ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന റിസൾട്ടുകൾ എപ്പോഴും ഒരു പുതിയ റിലേഷൻസ് നമുക്ക് ഫോം ചെയ്തു തരും. അതായത് നമ്മളൊരു റിലേഷനിൽ പങ്കെടുക്കുന്ന ഓപ്പറാൻസ് അത് റിലേഷൻസ് തന്നെയായിരിക്കും. അതേപോലെ തന്നെ അവിടെ വിവിധ തരത്തിലുള്ള ഓപ്പറേറ്റേഴ്സ് നമ്മൾ ഉപയോഗിക്കും. ഇനി നമുക്ക് റിസൾട്ടായിട്ട് കിട്ടുന്ന ആ ഒരു മെറ്റീരിയൽ അതും എന്ത് തന്നെയായിരിക്കും, അതും ഒരു പുതിയ റിലേഷൻസ് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആൾജിബ്രയെ നമ്മളൊരു ക്ലോസ്ഡ് എന്ന് പറയുന്ന പ്രോപ്പർട്ടി ഉപയോഗിച്ചിട്ട് ഡിസ്കസ് ചെയ്യാറുണ്ട്. സാധാരണ ആൾജിബ്രയിക് ഓപ്പറേഷൻസിനെ പോലെ തന്നെ ഇതൊരു പുതിയ റിലേഷൻ തരുന്നതിനോടൊപ്പം തന്നെ നമുക്കിതിനെ നെക്സ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ പലതരത്തിലുള്ള ഓപ്പറേഷൻസ് കമ്പൈൻ ചെയ്ത് റിലേഷണൽ ആൾജിബ്രയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എ സീക്വൻസ് ഓഫ് റിലേഷണൽ ആൾജിബ്രയിക് ഓപ്പറേഷൻസ് ഫോം എ റിലേഷണൽ ആൾജിബ്രയിക് എക്സ്പ്രഷൻസ്. സാധാരണ ഒരു ഓപ്പറേഷൻസ് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ഓപ്പറേഷൻസ് ഒരു സീക്വൻസ് ആയിട്ട് നമുക്ക് നൽകുകയോ ചെയ്യാൻ പറ്റും. ദ റിസൾട്ട് ഓഫ് എ റിലേഷണൽ ആൾജിബ്രയിക് എക്സ്പ്രഷൻ ഈസ് ഓൾസോ എ റിലേഷൻസ് ദാറ്റ് റെപ്രസെൻസ് ദ റിസൾട്ട് ഓഫ് എ ഡാറ്റാബേസ് ക്വറി. ഒരു ഡാറ്റാബേസ് റിട്രീവ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു എക്സ്പ്രഷൻ ആയിരിക്കും നമുക്ക് റിസൾട്ടായിട്ട് ലഭ്യമാകുന്നത്. വിവിധ തരത്തിലുള്ള റിലേഷണൽ ആൾജിബ്രയിക് ഓപ്പറേഷൻസ് ഉണ്ട്. അത് നമുക്ക് ഈ പറയുന്ന തരത്തിൽ നമുക്ക് കാറ്റഗറൈസ് ചെയ്യാവുന്നതാണ്. അതിൽ കുറേ യൂണറി റിലേഷണൽ ഓപ്പറേഷൻസ് ഉണ്ട്. യൂണറി ഓപ്പറേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം അതിലെ ഒരു സിംഗിൾ ഓപ്പറാൻഡ് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അത്തരത്തിലുള്ള മൂന്ന് ഓപ്പറേഷൻസാണ് സെലക്ട് ഓപ്പറേഷൻസ്, പ്രൊജക്ട് ഓപ്പറേഷൻസ്, റീനെയിം ഓപ്പറേഷൻസ് എന്നത്. ഈ മൂന്ന് ഓപ്പറേഷൻസും ഒരു സിംഗിൾ റിലേഷനിൽ ഓപ്പറേറ്റ് ചെയ്തായിരിക്കും നമുക്ക് റിസൾട്ട് ലഭ്യമാക്കുന്നത്. ഇത് കാണിക്കുവാനായിട്ട് മൂന്ന് തരത്തിലുള്ള സിംബൽസ് യൂസ് ചെയ്യും. സെലക്ടിന് വേണ്ടിയിട്ട് നമ്മൾ സിഗ്മ സിംബൽ യൂസ് ചെയ്യും, പ്രൊജക്ട് കാണിക്കാനായിട്ട് പൈ സിംബൽ യൂസ് ചെയ്യും, റീനെയിം ഓപ്പറേഷൻ കാണിക്കാനായിട്ട് നമ്മൾ റോ സിംബൽ സാധാരണയായിട്ട് ഉപയോഗിക്കാറുണ്ട്. റിലേഷണൽ ആൾജിബ്രയിക് ഓപ്പറേഷൻസ് ഫ്രം സെറ്റ് തിയറി. ഇത് കൂടാതെ സെറ്റ് തിയറിയെ ബേസ് ചെയ്തിട്ടുള്ള റിലേഷണൽ ആൾജിബ്രയിക് ഓപ്പറേഷൻസ് ഉണ്ട്. അത് യൂണിയൻ ഓപ്പറേഷൻ, ഇന്റർസെക്ഷൻ ഓപ്പറേഷൻ, ഡിഫറൻസ് ഓർ മൈനസ് ഓപ്പറേഷൻ, കാർട്ടീഷ്യൻ പ്രൊഡക്റ്റ് എന്ന് പറയുന്ന ഓപ്പറേഷൻസ്. ഇതുകൂടാതെ ബൈനറി റിലേഷണൽ ഓപ്പറേഷൻസ് ഉണ്ട്. അവിടെ നിങ്ങൾക്കറിയാം ഒന്നിൽ കൂടുതൽ റിലേഷൻസ് അല്ലെങ്കിൽ രണ്ട് റിലേഷൻസ് അവിടെ കമ്പൈൻ ചെയ്തിട്ട് അതായിരിക്കും ഓപ്പറേൻഡായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള റിലേഷണൽ ആൾജിബ്രയിക് ഓപ്പറേഷൻസിൻ്റെ എക്സാമ്പിൾസാണ് ജോയിൻ ഓപ്പറേഷനും അതേപോലെ തന്നെ ഡിവിഷൻ ഓപ്പറേഷൻസ്. ഇതുകൂടാതെ റിലേഷണൽ ആൾജിബ്രയിൽ കൂടുതലായിട്ടും ചില പ്രത്യേക സന്ദർഭങ്ങളിൽ നമ്മൾ അഡീഷണൽ റിലേഷണൽ ഓപ്പറേഷൻസ് ഉപയോഗിക്കുന്നുണ്ട്. അത് ഔട്ടർ ജോയിൻസ്, ഇന്നർ ജോയിൻസ് എന്നൊക്കെ പറയുന്ന ജോയിൻറ്റിൻ്റെ ഡിഫറൻറ്റ് വേരിയേഷൻസ് ഉണ്ട്. കൂടാതെ ഔട്ടർ യൂണിയൻസ് ഉണ്ട്, അഗ്രിഗേറ്റ് ഫങ്ഷൻസ് ഉണ്ട്. അഗ്രിഗേറ്റ് ഫങ്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമ്മേഷൻ കിട്ടുന്ന രീതിയിലുള്ള ഫങ്ഷൻസ് ഒക്കെ ആയിരിക്കും. സം ഫങ്ഷൻ, കൗണ്ട് ഫങ്ഷൻ, അല്ലെങ്കിൽ ആവറേജ്, മിനിമം, മാക്സിമം വാല്യൂ ഒക്കെ റിട്ടേൺ ചെയ്യുന്ന രീതിയിലുള്ള ആൾജിബ്രയിക് ഓപ്പറേഷൻസും സാധാരണ നമ്മൾ റിലേഷൻസിൽ നടത്താറുണ്ട്. നിങ്ങൾക്കിവിടെ ഒരു ചിത്രം കാണാനായിട്ട് സാധിക്കും.
അതിലെ ആദ്യത്തെ രണ്ട് ചിത്രങ്ങൾ ശ്രദ്ധിക്കുക. അത് ഒരു സെലക്ഷൻ ഓപ്പറേഷനെയും, ആദ്യത്തത് ഒരു സെലക്ഷൻ ഓപ്പറേഷനെയും രണ്ടാമത്തത് ഒരു പ്രൊജക്ഷൻ ഓപ്പറേഷനെയും കാണിക്കുന്ന തരത്തിലാണ് അത് വരച്ചിരിക്കുന്നത്. ഒന്നാമത്തെ സെലക്ഷൻ ഓപ്പറേഷൻ നോക്കുക. നമ്മുടെ ഒരു റിലേഷനിൽ നിന്ന് സ്പെസിഫിക് ആയിട്ടുള്ള കുറേ അധികം ടപ്പിൾസിനെ ഫിൽട്ടർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ സെലക്ഷൻ ഓപ്പറേഷൻ യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ പ്രൊജക്ഷൻ ഓപ്പറേഷൻ നോക്കുക. ഒരു റിലേഷനിൽ നിന്നും സ്പെസിഫിക് ആയിട്ടുള്ള കുറേയധികം ആട്രിബ്യൂട്ടുകൾ അല്ലെങ്കിൽ ഫീൽഡുകളുടെ ലിസ്റ്റുകൾ എക്സ്ട്രാക്ട് ചെയ്തെടുക്കാനായിട്ടായിരിക്കും നമുക്ക് പ്രൊജക്ഷൻ ഓപ്പറേഷൻസ് ഉപയോഗിക്കാൻ പറ്റുക. ഇതിനെക്കുറിച്ചിട്ട് നമുക്ക് വിശദമായിട്ടൊന്ന് നോക്കാം. ഇത് വിശദമാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു ജനറലായിട്ടൊരു കമ്പനിയുടെ ഡീറ്റെയിൽസുകൾ ഉൾപ്പെടുന്ന വിവിധ റിലേഷണൽ അല്ലെങ്കിൽ ടേബിൾസ് ഇവിടെ കാണിക്കുകയാണ്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു എംപ്ലോയി ടേബിളുണ്ട്. എംപ്ലോയീസിൻ്റെ ഡീറ്റെയിൽസൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ടേബിളായിരിക്കും. അതിനൊരു ഫസ്റ്റ് നെയിം കാണാം, ലാസ്റ്റ് നെയിം കാണാം, പിന്നെ മാനേജറിൻ്റെ ഒരു ഇനിഷ്യൽ, ഒരു സോഷ്യൽ സെക്യൂരിറ്റി നമ്പർ, ബർത്ത് ഡേറ്റ്, അഡ്രസ്, സെക്സ്, സാലറി, അവരുടെ ഒരു സൂപ്പർ സോഷ്യൽ സെക്യൂരിറ്റി നമ്പർ, ഡിപ്പാർട്ട്മെൻറ്റ് നമ്പർ, ഇത്രയായിരിക്കും അതിൻ്റെ ആട്രിബ്യൂട്ടുകൾ. പിന്നെ വേറൊരു റിലേഷൻ ഡിപ്പാർട്ട്മെൻ്റ് എന്ന് പറയുന്ന റിലേഷൻ, അതിൽ ഡിപ്പാർട്ട്മെൻറ്റ് നെയിമുണ്ട്, ഡിപ്പാർട്ട്മെൻറ്റ് നമ്പർ, മാനേജർ, സോഷ്യൽ സെക്യൂരിറ്റി നമ്പർ, മാനേജർ സ്റ്റാർട്ട് ഡേറ്റ്, അത്രയാണ് അതിൻ്റെ ഫീൽഡുകൾ അല്ലെങ്കിൽ ആട്രിബ്യൂട്ടുകൾ. പിന്നീട് ഉള്ള ഒരു റിലേഷൻ്റെ പേര് ഡിപ്പാർട്ട്മെൻറ്റ് ലൊക്കേഷൻ എന്നാണ്, ഡിപ്പാർട്ട്മെൻറ്റ് നമ്പർ, ഡിപ്പാർട്ട്മെൻറ്റ് ലൊക്കേഷൻ. പിന്നെ ആ പ്രൊജക്റ്റ് എന്ന് പറയുന്ന പേരിലുള്ള ഒരു റിലേഷൻ അല്ലെങ്കിൽ ടേബിൾ യൂസ് ചെയ്യുന്നു. അതിലുള്ള ഫീൽഡുകൾ പ്രൊജക്റ്റ് നെയിം, പ്രൊജക്റ്റ് നമ്പർ, പ്രൊജക്റ്റ് ലൊക്കേഷൻ, ഡിപ്പാർട്ട്മെൻറ് നമ്പർ. പിന്നെ വർക്ക് സോൺ എന്ന് പറയുന്ന വേറൊരു റിലേഷൻ അഥവാ ടേബിൾ യൂസ് ചെയ്യുന്നു. അതിൽ എംപ്ലോയീസ് സോഷ്യൽ സെക്യൂരിറ്റി നമ്പർ, പ്രൊജക്റ്റ് നമ്പറും അവേഴ്സും. പിന്നെ ഡിപ്പെൻഡൻ്റ് എന്ന് പറയുന്ന എംപ്ലോയിയുമായിട്ട് ബന്ധമുള്ള ആൾക്കാരുടെ ഡീറ്റെയിൽസ് സ്റ്റോർ ചെയ്യുന്ന ഒരു ടേബിൾ യൂസ് ചെയ്യുന്നു. ആ ടേബിളിലുള്ള ഫീൽഡുകൾ എംപ്ലോയി സോഷ്യൽ സെക്യൂരിറ്റി നമ്പർ, ഡിപ്പെൻഡൻ്റ് നെയിം, സെക്സ്, ബർത്ത് ഡേറ്റ്, റിലേഷൻഷിപ്പ്. അപ്പോൾ ഇത് ഒരു കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെ ഡീറ്റെയിൽസ് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന വിവിധ തരത്തിലുള്ള റിലേഷൻസ് അഥവാ ടേബിളുകളാണ്. അവിടെ ആ ടേബിളുകൾ തമ്മിൽ പരസ്പരം പ്രൈമറി കീ, ഫോറിൻ കീ ഒക്കെ ഉപയോഗിച്ചിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അത് നിങ്ങൾക്ക് ഈ ആരോ മാർക്കിലൂടെ ശ്രദ്ധിക്കുവാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇതിൻ്റെ ഒരു ഡേറ്റ ഫിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഡിഫറൻറ്റ് ടേബിളുകളുടെ ഒരു സ്റ്റേറ്റാണ് ഞാൻ കാണുന്നത്. ഇനി സെലക്ഷൻ ഓപ്പറേഷനൊക്കെ കൊടുക്കുമ്പോൾ എന്തായിരിക്കും നമുക്ക് റിസൾട്ട് കിട്ടുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ടാണ് ഈ ഒരു സ്ലൈഡ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോ തരത്തിലുള്ള റിലേഷണൽ ഓപ്പറേഷൻസ് കൊടുത്തു കഴിയുമ്പോൾ എങ്ങനെ അതിൽ നിന്ന് ഡേറ്റ എക്സ്ട്രാക്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളത് മനസ്സിലാക്കാനായിട്ടാണ് ഈ ഒരു ടേബിളുകൾ ഇതേപോലെ ഫിൽ ചെയ്ത് കാണിക്കുന്നത്. ഇനി ആദ്യം നമ്മൾ പറയുന്നത് യൂണറി റിലേഷൻ ഓപ്പറേഷൻ ആയിട്ടുള്ള സെലക്ട് എന്ന് പറയുന്ന ഓപ്പറേഷനെ കുറിച്ചിട്ടാണ്. ഇത് ഡിനോട്ട് ചെയ്യുന്നത് സിഗ്മ സിമ്പൽ ഉപയോഗിച്ചിട്ടായിരിക്കും. ഒരു റിലേഷനിൽ നിന്ന് ഒരു സെറ്റ് ഓഫ് ടപ്പിൾസ് ഫിൽട്ടർ ചെയ്ത് മാറ്റാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ സെലക്ട് ഓപ്പറേഷൻ ഉപയോഗിക്കുന്നത്. അതായത് ഇതൊരു ഫിൽട്ടർ പോലെ വർക്ക് ചെയ്യും. ഇപ്പോൾ ഒരു 1000 റെക്കോർഡ്സ് ഉള്ള ഒരു ടേബിളിൽ നിന്ന് നമ്മൾ കൊടുക്കുന്ന ഒരു കണ്ടീഷൻ അനുസരിച്ചിട്ട് കുറേയധികം റെക്കോർഡുകളെ അല്ലെങ്കിൽ ഒരു 100 റെക്കോർഡുകൾ നമുക്ക് ഫിൽട്ടർ ചെയ്ത് മാറ്റണം ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന. ബാക്കിയുള്ള റെക്കോർഡുകൾ അതിൻ്റെ റിസൾട്ടിൽ നിന്ന് നമുക്ക് ഫിൽട്ടർ ചെയ്ത് മാറ്റുവാനായിട്ട് സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഓപ്പറേഷനാണ് സെലക്ട് എന്ന് പറയുന്ന ഒരു ഓപ്പറേഷൻ. ഇതൊരു സിംഗിൾ റിലേഷനിലായിരിക്കും വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു യൂണറി റിലേഷണൽ ഓപ്പറേഷൻ എന്നുകൂടി ഇത് അറിയപ്പെടുന്നു. ഇപ്പോൾ എക്സാമ്പിളായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ടേബിളിൽ നിന്ന്, എംപ്ലോയി എന്ന് പറയുന്ന ടേബിളിൽ നിന്ന് 4-ാമത്തെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആൾക്കാരുടെ ഡീറ്റെയിൽസ് മാത്രം നമുക്ക് എക്സ്ട്രാക്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഒരു സെലക്ട് ഓപ്പറേഷൻ കൊടുക്കാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാം, ആദ്യം ഒരു സിഗ്മ സിമ്പൽ, ദെൻ ഡിപ്പാർട്ട്മെൻറ്റ് നമ്പർ ഈസ് ഈക്വൽ ടു 4, അതാണ് നമ്മുടെ ഫിൽട്ടറിങ് കണ്ടീഷൻ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് മറ്റൊരു റിലേഷനായിട്ട് തന്നെ നമുക്ക് ലഭിക്കും, അല്ലെങ്കിൽ ടപ്പിൾസുകളുടെ ഒരു കോമ്പിനേഷനായിട്ട് നമുക്ക് ലഭിക്കും. അതിൽ ഡിപ്പാർട്ട്മെൻറ്റ് നമ്പർ 4 ആയിട്ടുള്ള എംപ്ലോയീസിൻ്റെ ലിസ്റ്റായിരിക്കും അതിൽ നമുക്ക് ലഭ്യമാകുന്നത്. ഇനി മറ്റൊരു എക്സാമ്പിൾ കൂടെ ഇവിടെ കാണിച്ചു വെച്ചിട്ടുണ്ട്.
ഇതേ ടേബിളിൽ നിന്ന് തന്നെ നമ്മൾ സാലറിയുടെ ബേസിൽ നമ്മൾ ഫിൽട്ടർ ചെയ്യുകയാണ്. സാലറി ഗ്രേറ്റർ ദാൻ 30,000 എന്ന് പറയുന്ന കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന എംപ്ലോയീസിനെ നേരത്തെ പറഞ്ഞ പോലെ ഒരു സെലക്ട് എന്ന് പറയുന്ന റിലേഷണൽ ആൾജിബ്രൈക് ഓപ്പറേഷൻ ഉപയോഗിച്ചിട്ട് നമ്മൾ ഫിൽട്ടർ ചെയ്ത് പുതിയൊരു റിലേഷൻ ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പോൾ ഇത് രണ്ട് എക്സാമ്പിൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇനി സെലക്ടിൻ്റെ ആ ഒരു ജനറൽ ഫോം എങ്ങനെയായിരിക്കും? ഇപ്പോൾ നമ്മൾ നേരത്തെ കൊടുത്ത എക്സാമ്പിൾ നിങ്ങൾ കണ്ടു. അപ്പോൾ അതിൻ്റെ ജനറൽ ഫോം അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. സിഗ്മ സിമ്പൽ ആദ്യം കൊടുക്കും, പിന്നെ ഒരു സെലക്ട് കണ്ടീഷനാണ് അതിനുശേഷം കൊടുക്കുന്നത്. പിന്നെ അതിനുശേഷം ബ്രാക്കറ്റിനുള്ളിൽ ഏത് റിലേഷനാണോ നമ്മൾ നമ്മുടെ ഓപ്പറാൻഡായിട്ട് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഏത് റിലേഷനിൽ നിന്നാണോ നമുക്ക് ഡേറ്റ എക്സ്ട്രാക്ട് ചെയ്തെടുക്കേണ്ടത്, ആ ഒരു റിലേഷനായിരിക്കും അവിടെ കൊടുക്കുന്നത്. ഇതൊരു ഇവിടെ കൊടുത്തിരിക്കുന്ന സെലക്ട് കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബൂളിയൻ എക്സ്പ്രഷൻ ആയിരിക്കും. ബൂളിയൻ എക്സ്പ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ട്രൂ ഓർ ഫോൾസ് വാല്യൂ റിട്ടേൺ ചെയ്യുന്ന രീതിയിലുള്ള ഒരു എക്സ്പ്രഷനാണ് നമ്മളവിടെ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന എക്സ്പ്രഷൻ ട്രൂ വാല്യൂ റിട്ടേൺ ചെയ്യുന്ന തരത്തിലുള്ള ടപ്പിൾസുകളുടെ ഒരു കോമ്പിനേഷൻ ആയിരിക്കും നമുക്ക് അതിൻ്റെ റിസൾട്ടായിട്ട് ലഭ്യമാക്കുന്നത്. ബാക്കി ഫോൾസ് വാല്യൂ ലഭ്യമാക്കുന്ന തരത്തിലുള്ള ടപ്പിൾസ് അതിൻ്റെ റിസൾട്ടിൽ നിന്ന് പുറത്തേക്ക് ഫിൽട്ടർ ചെയ്ത് മാറ്റുന്നതായിരിക്കും. ഇതുതന്നെ നമുക്ക് സെലക്ഷൻ ഓപ്പറേഷൻ്റെ പ്രോപ്പർട്ടീസ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ, സെലക്ഷൻ ഓപ്പറേഷനിൽ പങ്കെടുക്കുന്ന റിലേഷനും അതേപോലെ തന്നെ അതിൻ്റെ റിസൾട്ടായിട്ട് ലഭ്യമാക്കുന്ന റിലേഷനും സെയിം സ്കീം ആയിരിക്കും. അതായത് സെയിം സ്ട്രക്ചറുകളായിരിക്കും, അല്ലെങ്കിൽ അതിലുള്ള ആട്രിബ്യൂട്ടുകളുടെ എണ്ണം രണ്ടിലും സെയിം ആയിരിക്കും. അതുപോലെ തന്നെ വേറൊരു സെലക്ഷൻ ഓപ്പറേഷൻ്റെ മറ്റൊരു തരത്തിലുള്ള ഇമ്പോർട്ടൻ്റ് പ്രോപ്പർട്ടിയാണ് സെലക്ഷൻ ഓപ്പറേഷൻ ഈസ് കമ്മ്യൂട്ടേറ്റീവ്. അതായത് നിങ്ങൾക്ക് ഒരു സീരീസ് ഓഫ് കണ്ടീഷൻസ് കൊടുത്ത് നിങ്ങൾ ഫിൽട്ടർ ചെയ്യുമ്പോൾ അത് ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഇവിടെ കാണിച്ചിരിക്കുന്ന ഒരു എക്സാമ്പിൾ നോക്കാം. സിഗ്മ കണ്ടീഷൻ 1, പിന്നെ അതിനുശേഷം സിഗ്മ കണ്ടീഷൻ 2. അപ്പോൾ ഇവിടെ ആദ്യം വർക്ക് ചെയ്യുന്നത് സിഗ്മ കണ്ടീഷൻ 2 ആയിരിക്കും. അതിനുശേഷം വീണ്ടും അതിൻ്റെ ഔട്ടറായിട്ടൊരു ഫിൽട്ടറിങ് നടത്തുകയാണ് കണ്ടീഷൻ 1 ഉപയോഗിച്ചിട്ട്. ഇത് തന്നെ നിങ്ങൾക്ക് തിരിച്ച് ചെയ്ത് കഴിഞ്ഞാലും സെയിം റിസൾട്ട് ആയിരിക്കും. അതായത് ആദ്യം എൻ്റെ ഈക്വൽ ടു സൈൻ്റെ റൈറ്റ് സൈഡ് നോക്കുക. അതിലെ ആദ്യം കണ്ടീഷൻ 1 ഉപയോഗിച്ചിട്ട് നമ്മൾ റിലേഷനിൽ നിന്ന് ഫിൽട്ടർ ചെയ്തു, അതിനുശേഷം കണ്ടീഷൻ 2 കൊടുത്തു. അപ്പോൾ രണ്ടും പ്രൊഡ്യൂസ് ചെയ്യുന്നത് സെയിം റിസൾട്ട് ആയിരിക്കും. ഇനി അതിൻ്റെ മറ്റൊരു പ്രോപ്പർട്ടിയാണ്, ബിക്കോസ് ഓഫ് ദ കമ്മ്യൂട്ടേറ്റീവ് പ്രോപ്പർട്ടി എ കാസ്കേഡ് ഓഫ് സെലക്ട് ഓപ്പറേഷൻസ് മേ ബി അപ്ലൈഡ് ഇൻ എനി ഓർഡർ. നമുക്ക് കാസ്കേഡിങ് നടത്താൻ പറ്റും. അതായത് ഒന്നിൽ കൂടുതൽ കണ്ടീഷൻസ് ഉപയോഗിച്ചിട്ട് സെലക്ഷൻസ് ഇങ്ങനെ നമ്മൾ സാധാരണ ക്വറീസ് ഒക്കെ നെക്സ്റ്റ് ചെയ്ത് യൂസ് ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ നിങ്ങൾ കൺട്രോൾ സ്റ്റേറ്റ്മെൻറ്സ് ഒക്കെ നെക്സ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാറുണ്ട്, ലൂപ്പിംഗ് സ്റ്റേറ്റ്മെൻസുകളൊക്കെ. അപ്പോൾ അതിന് സമാനമായിട്ട് നമുക്ക് നെസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യുന്നതായിരിക്കും. എ കാസ്കേഡ് ഓഫ് സെലക്ട് ഓപ്പറേഷൻസ് മേ ബി റീപ്ലേസ്ഡ് ബൈ എ സിംഗിൾ സെലക്ഷൻ വിത്ത് എ കൺജക്ഷൻ ഓഫ് ഓൾ കണ്ടീഷൻസ്. നമുക്ക് ഈ കണ്ടീഷൻസ് നേരിട്ടിങ്ങനെ വൺ ബൈ വൺ ആയിട്ട് കൊടുക്കുകയോ അതല്ലെങ്കിൽ അത് ലോജിക്കൽ ഓപ്പറേറ്റേഴ്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് കമ്പൈൻ ചെയ്ത് കൊടുക്കുകയോ ചെയ്യാം. ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഇപ്പോൾ സിഗ്മ കണ്ടീഷൻ 1 ആൻഡ് കണ്ടീഷൻ 2 ആൻഡ് കണ്ടീഷൻ 3 ഇങ്ങനെ പറയാം. അപ്പോൾ ഇവിടെ ആൻഡ് എന്ന് പറയുന്ന ഒരു ഓപ്പറേറ്റർ ഉപയോഗിച്ചിട്ട് മൂന്ന് ഡിഫറൻറ്റ് കണ്ടീഷൻസ് കമ്പൈൻ ചെയ്ത് വെച്ചിട്ട് അതൊരു റിലേഷനിൽ അപ്ലൈ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ വേണമെങ്കിൽ നമുക്ക് സെലക്ട് ഓപ്പറേഷൻസ് കൊടുക്കുവാനായിട്ട് സാധിക്കും. ഇനി രണ്ടാമതായിട്ട് നമ്മൾ പറയുന്ന റിലേഷണൽ ആൾജിബ്രൈക് ഓപ്പറേഷൻ പ്രൊജക്റ്റ് ഓപ്പറേഷനാണ്. ഇതും ഒരു യൂണറി ഓപ്പറേഷനാണ്. ഇത് ഡിനോട്ട് ചെയ്യുന്നത് ഒരു പൈ സിമ്പൽ ഉപയോഗിച്ചിട്ടായിരിക്കും. ദിസ് ഓപ്പറേഷൻ കീപ്സ് സെർട്ടൺ കോളംസ് ഫ്രം എ റിലേഷൻ ആൻഡ് ഡിസ്കാർഡ്സ് ദ അതർ കോളംസ്. നമ്മുടെ റിലേഷനിൽ നിന്ന് സ്പെസിഫിക് ആയിട്ടുള്ള ചില പ്രത്യേക തരത്തിലുള്ള ആട്രിബ്യൂട്ടുകൾ മാത്രം എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രൊജക്റ്റ് ഓപ്പറേഷൻ ഉപയോഗിക്കുന്നത്. പ്രൊജക്റ്റ് ക്രിയേറ്റ്സ് വെർട്ടിക്കൽ പാർട്ടീഷനിങ്. നമ്മുടെ റിലേഷൻ്റെ ഒരു വെർട്ടിക്കൽ പാർട്ടീഷനിങ് ആയിരിക്കും പ്രൊജക്റ്റ് നമുക്ക് തരുന്നത്. എക്സാമ്പിൾ, ടു ലിസ്റ്റ് ഈച്ച് എംപ്ലോയീസ് ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് നെയിം ആൻഡ് സാലറി, ദ ഫോളോയിങ് ടൈപ്പ് ഓഫ് പ്രൊജക്റ്റ് ഓപ്പറേഷൻ ഈസ് യൂസ്ഡ്. ഇവിടെ നോക്കുക, നമ്മൾ നേരത്തെ പറഞ്ഞ എംപ്ലോയി എന്ന് പറയുന്ന റിലേഷൻ തന്നെ നോക്കുക. അപ്പോൾ ആ റിലേഷനിൽ നിന്ന് നമുക്ക്
ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും സാലറിയും നമുക്ക് അത് മാത്രം ആ മൂന്ന് ആട്രിബ്യൂട്ടുകളുടെ മാത്രമേ ആവശ്യമുള്ളൂവെങ്കിൽ അത് മാത്രം നമുക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാം. ടപ്പിൾസിൻ്റെ എണ്ണം ഈ കേസിൽ സെയിം ആയിരിക്കും. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന രീതി നോക്കാം, ഫൈൽ ലാസ്റ്റ് നെയിം കോമ ഫസ്റ്റ് നെയിം കോമ സാലറി. അപ്പോൾ മൂന്ന് ആട്രിബ്യൂട്ടുകൾ മാത്രമായിരിക്കും റിസൾട്ടിംഗ് ആയിട്ടുള്ള റിലേഷണൽ എക്സ്പ്രഷനിൽ നമുക്ക് ലഭ്യമാക്കുന്നത്. ഇനി അതിൻ്റെ ജനറൽ ആയിട്ടുള്ള ഫോം നിങ്ങളിപ്പോൾ കണ്ടു കഴിഞ്ഞു. അതായത് പൈ, പിന്നെ ഏതൊക്കെ ആട്രിബ്യൂട്ടുകളുടെ ലിസ്റ്റ് വേണോ ആട്രിബ്യൂട്ടുകളുടെ ലിസ്റ്റ്, പിന്നെ ബ്രാക്കറ്റിനുള്ളിൽ റിലേഷൻ്റെ പേര്. ഇവിടെ പൈ എന്ന് പറയുന്നത് ഈ പ്രൊജക്ട് ഓപ്പറേഷൻ കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സിമ്പലാണ്. ആട്രിബ്യൂട്ട് ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ് ഇസ് ദ ഡിസൈഡ് ലിസ്റ്റ് ഓഫ് ആട്രിബ്യൂട്ട്സ് ഫ്രം ദ റിലേഷൻ. ഇനി ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രോപ്പർട്ടി, ദ പ്രൊജക്ട് ഓപ്പറേഷൻ റിമൂവ്സ് എനി ഡ്യൂപ്ലിക്കേറ്റ് ടപ്പിൾസ്. ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള ടപ്പിൾസുകൾ ഉണ്ടെങ്കിൽ നമ്മളുടെ റിസൾട്ടിംഗ് റിലേഷനിൽ നിന്ന് അത്തരത്തിലുള്ള ടപ്പിൾസുകൾ ഈ ഓപ്പറേഷൻ റിമൂവ് ചെയ്യുന്നതായിരിക്കും. ദിസ് ഇസ് ബിക്കോസ് ദ റിസൾട്ട് ഓഫ് ദ പ്രൊജക്ട് ഓപ്പറേഷൻ മസ്റ്റ് ബി എ സെറ്റ് ഓഫ് ടപ്പിൾസ്. ഒരു സെറ്റ് ഓഫ് ടപ്പിൾസ് ആയിരിക്കും റിസൾട്ടായിട്ട് കിട്ടുന്നത്. മാത്തമാറ്റിക്കൽ സെറ്റ്സ് ഡു നോട്ട് അലൗ ഡ്യൂപ്ലിക്കേറ്റ് എലിമെൻറ്റ്സ്. സെറ്റുകളിൽ ഡ്യൂപ്ലിക്കേറ്റ് എലിമെൻറ്റുകൾ അലൗ ചെയ്യാത്തതുകൊണ്ട് ഈ ഓപ്പറേഷൻസ് ഡ്യൂപ്ലിക്കേറ്റ് ടപ്പിൾസ് ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്തിട്ടായിരിക്കും നമുക്ക് റിസൾട്ടുകൾ ലഭ്യമാക്കുന്നത്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രൊജക്ട് ഓപ്പറേഷൻ്റെ ഒരു പ്രോപ്പർട്ടി ആയിരിക്കും. ഇതിൻ്റെ മറ്റുള്ള പ്രോപ്പർട്ടീസ് പറയാണ്, ദ നമ്പർ ഓഫ് ടപ്പിൾസ് ഇൻ ദ റിസൾട്ട് ഓഫ് പ്രൊജക്ഷൻ ഈസ് ഓൾവേസ് ലെസ് ഓർ ഈക്വൽ ടു ദ നമ്പർ ഓഫ് ടപ്പിൾസ് ഇൻ ആർ. നമ്മളെല്ലാ ആട്രിബ്യൂട്ടുകളും സെലക്ട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇൻപുട്ടിംഗ് റിലേഷന് സമാനമായിട്ടുള്ള ഒരു റിലേഷൻ ആയിരിക്കും നമുക്ക് ലഭ്യമാക്കുന്നത്. എന്നാൽ ചില കേസുകളിൽ അതിനേക്കാൾ കുറവുള്ള തരത്തിലുള്ള റിലേഷൻസ് നമുക്ക് റിസൾട്ടായിട്ട് ലഭ്യമാക്കാറുണ്ട്. ഇനി അതിൻ്റെ മറ്റൊരു ഇമ്പോർട്ടൻസ്, ഇഫ് ദ ലിസ്റ്റ് ഓഫ് ദ ആട്രിബ്യൂട്ട്സ് ഇൻക്ലൂഡ്സ് എ കീ. നമ്മൾ ആ പറയുന്ന ലിസ്റ്റിൽ നമ്മുടെ ഒരു പ്രൈമറി കീയൊക്കെ ഉണ്ടെന്ന് നോക്കുക. ആ പ്രൈമറി കീയൊക്കെ ഉണ്ടെങ്കിൽ ആ പ്രൊജക്റ്റിൻ്റെ റിസൾട്ടായിട്ട് നമുക്ക് ലഭ്യമാക്കുന്ന റിലേഷനിൽ നമ്മുടെ സെയിം നമ്പർ ഓഫ് ടപ്പിൾസ്, നമ്മുടെ ഇൻപുട്ട് റിലേഷൻ്റെ സെയിം നമ്പർ ഓഫ് ടപ്പിൾസ് ആയിരിക്കും ഉള്ളത്. പിന്നെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രൊജക്റ്റിൻ്റെ പ്രോപ്പർട്ടീസ്, പ്രൊജക്റ്റ് ഈസ് നോട്ട് കമ്മ്യൂട്ടേറ്റീവ്. അത് കമ്മ്യൂട്ടേറ്റീവ് അല്ല. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ രീതിയിൽ, നമ്മൾ സെലക്ടിൽ പറഞ്ഞ രീതിയിൽ ഇത് ഉപയോഗിക്കാനായിട്ട് നെക്സ്റ്റ് ചെയ്ത് ഉപയോഗിക്കുമ്പോൾ വ്യത്യാസങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകളുണ്ട്. നേരത്തെ പറഞ്ഞ എംപ്ലോയീസിൽ നിന്ന് സെലക്ട് ഓപ്പറേഷനും പ്രൊജക്ട് ഓപ്പറേഷനും കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ലഭ്യമാക്കുന്ന കുറച്ച് ടപ്പിൾസുകളുടെ അല്ലെങ്കിൽ പുതിയ തരത്തിലുള്ള റിലേഷൻസിൻ്റെ വിവരങ്ങളാണ് നിങ്ങൾക്ക് റെഫറൻസിന് വേണ്ടിയിട്ട് ഇവിടെ കൊടുത്തു വെച്ചിരിക്കുന്നത്. അതിൽ മൂന്ന് ടേബിളുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എ എന്ന് പറയുന്ന ടേബിൾ എങ്ങനെയാണ് ഫോം ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. സിഗ്മ ഡിപ്പാർട്ട്മെന്റ് നമ്പർ ഈസ് ഈക്വൽ ടു 4 ആൻഡ് സാലറി ഗ്രേറ്റർ ദാൻ 25,000. ഓർ ഡിപ്പാർട്ട്മെന്റ് നമ്പർ ഈസ് ഈക്വൽ ടു 5 ആൻഡ് സാലറി ഗ്രേറ്റർ ദാൻ 30,000 ഓഫ് എംപ്ലോയി. എംപ്ലോയി എന്ന് പറയുന്ന റിലേഷനിൽ നിന്ന് ഇതിലേതെങ്കിലും ഒരു കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന ടപ്പിൾസ് ആണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അതായത് ഡിപ്പാർട്ട്മെന്റ് നമ്പർ 4 ആയിരിക്കുകയോ അതിനോടൊപ്പം തന്നെ സാലറി 25,000 കൂടുതലായിരിക്കണം, അതല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് നമ്പർ 5 ആയിരിക്കണം, അതിനോടൊപ്പം തന്നെ സാലറി 30,000 കൂടുതലായിരിക്കണം. നിങ്ങൾക്കിവിടെ ഒരു സെറ്റ് ഓഫ് മൂന്ന് ടപ്പിൾസ് കിട്ടിയിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കും ഇവിടെ ഡിപ്പാർട്ട്മെന്റ് നമ്പർ 4 ഉം 5 ഉം മാത്രമേ വന്നിട്ടുള്ളൂ. നേരത്തെ നമ്മൾ ആദ്യം കാണിച്ച ആ എംപ്ലോയീസിൻ്റെ ടേബിളിൽ ഇതിനേക്കാൾ കൂടുതൽ ഡിപ്പാർട്ട്മെൻറ്റ് നമ്പറുകൾ നിങ്ങൾക്ക് കാണാൻ സാധിച്ചിരുന്നു. ഇനി രണ്ടാമത്തത് ഒരു പ്രൊജക്ഷൻ ഓപ്പറേഷൻ്റെ റിസൾട്ടാണ്. അവിടെ നിങ്ങൾ നോക്കുക, പൈ ലാസ്റ്റ് നെയിം ഫസ്റ്റ് നെയിം സാലറി ഓഫ് എംപ്ലോയി. എംപ്ലോയി എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങൾ നേരത്തെ കാണുന്ന ആ എ എന്ന് പറയുന്ന ടേബിൾ തന്നെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും അതിൽ കൂടുതൽ ആട്രിബ്യൂട്ടുകളുണ്ട്. അതിൽ നിന്ന് നമ്മൾ മൂന്ന് ആട്രിബ്യൂട്ടുകൾ മാത്രം സെലക്ട് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ലിസ്റ്റാണ് നിങ്ങൾക്ക് ബി എന്ന് പറയുന്ന ഒരു ടേബിളായിട്ട് അല്ലെങ്കിൽ റിലേഷനായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇനി അതുപോലെ തന്നെ പൈ സെക്സ് സാലറി ഓഫ് എംപ്ലോയി. സെക്സും സാലറിയും, സാലറി വ്യത്യസ്തമായിട്ടുള്ള എംപ്ലോയീസിൻ്റെ ലിസ്റ്റുകൾ നിങ്ങൾക്ക് കിട്ടുന്നു. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഈ റിലേഷനിൽ, ഈ കിട്ടുന്ന റിലേഷനിൽ നിന്ന് ഒരു പ്രാവശ്യം കൂടെ നിങ്ങൾ
5, 6 of C and the relation, you will get only two values, male and female. Baki duplicate elements. Project in the operation duplicate tuples in Uduakan Larikim. Adagunda, Ningalke, would I windum? EC and the Varanel windu a project sex number apply the Gardinal, Namaka tuple and values, male value, other able than a female value. Adam Athram Arikim, result at Lepimatum. In a relational expression, in the Varanel, Engani Arikim. We may want to apply several relational algebraic operations one after the other. അപ്പോൾ അതും നമുക്ക് ചെയ്യാൻ പറ്റും. റിലേഷണൽ എക്സ്പ്രഷനിൽ ഒന്നിൽ കൂടുതൽ ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് സെലക്ട് ഓപ്പറേഷനും പ്രൊജക്ട് ഓപ്പറേഷനും ഒക്കെ ആയിട്ട് പരസ്പരം കമ്പൈൻ ചെയ്യാം. അങ്ങനെ കമ്പൈൻ ചെയ്തെടുക്കുമ്പോൾ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഒന്ന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നെക്സ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാം. ആദ്യം വേണമെങ്കിൽ സെലക്ട് കൊടുത്തിട്ട് അതിന് ഔട്ടറായിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു പ്രൊജക്ട് കൊടുക്കാൻ പറ്റും. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു ഇന്റർമീഡിയറ്റ് റിസൾട്ട്. ഇപ്പോൾ ആദ്യം ഒരു സെലക്ഷൻ കൊടുത്തു, ആ സെലക്ഷൻ കൊടുത്തതിൻ്റെ ഒരു ഇന്റർമീഡിയറ്റ് റിസൾട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ആ ഇന്റർമീഡിയറ്റ് റിസൾട്ടിൽ നിന്ന് പിന്നീട് നമുക്ക് പുതിയതായിട്ട് ഒരു പ്രൊജക്ഷൻ ഓപ്പറേഷൻ കൊടുത്തിട്ട് അതിൻ്റെ ഒരു റിലേഷൻ ഉണ്ടാക്കി വെക്കാം. അപ്പോൾ പ്രധാനമായിട്ടുള്ള രണ്ട് രീതിയിൽ നമുക്കിതിനെ എക്സ്പ്രഷൻസ് ഫോം ചെയ്യാം. അതിൽ ഒന്നാമത്തെ രീതി നേരിട്ട് നമുക്ക് സിംഗിൾ എക്സ്പ്രഷൻസ് ആയിട്ട് നെക്സ്റ്റ് ചെയ്ത് റിലേഷണൽ ഓപ്പറേഷൻസ് ഉപയോഗിക്കാൻ പറ്റും. അതല്ലെന്നുണ്ടെങ്കിൽ ഇന്റർമീഡിയറ്റ് റിസൾട്ട് തരുന്ന രീതിയിൽ എക്സ്പ്രഷൻസ് ഉണ്ടാക്കിയതിന് ശേഷം ആ ഓരോ റിലേഷൻസിലും ഇന്റർമീഡിയറ്റ് റിലേഷൻസിലും നമുക്ക് ഇഷ്ടമുള്ള തരത്തിലുള്ള റിലേഷണൽ ഓപ്പറേഷൻസ് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള എക്സ്പ്രഷൻസിൻ്റെ ഒരു എക്സാമ്പിളാണ് ഇവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഇതിൽ ആദ്യം കാണിക്കുന്ന ഈ എക്സ്പ്രഷൻ നോക്കുക. വി കൻ റൈറ്റ് എ സിംഗിൾ റിലേഷണൽ ആൾജിബ്രൈക്ക് എക്സ്പ്രഷൻ. ഇവിടെ നെക്സ്റ്റ് ചെയ്ത് യൂസ് ചെയ്തിരിക്കുകയാണ്. ആദ്യം കാണുന്ന എക്സാമ്പിൾ എംപ്ലോയി, ഒരു ആദ്യം സിഗ്മയാണ് കൊടുത്തിരിക്കുന്നത്. സിഗ്മ ഡിപ്പാർട്ട്മെന്റ് നമ്പർ ഇസ് ഈക്വൽ ടു 5 എംപ്ലോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എംപ്ലോയി എന്ന് പറയുന്ന ഡേറ്റാ ബേസിൽ നിന്ന് ഡിപ്പാർട്ട്മെന്റ് നമ്പർ 5 ഉള്ള ടപ്പിൾസിനെ നമ്മൾ ഫിൽട്ടർ ചെയ്ത് മാറ്റുന്നു. എന്നിട്ട് വീണ്ടും അതിന് ഔട്ടറായിട്ട് വീണ്ടും ഒരു പ്രൊജക്ട് ഓപ്പറേഷൻ കൊടുത്തിരിക്കുകയാണ്. 5 ഫസ്റ്റ് നെയിം കോമ ലാസ്റ്റ് നെയിം കോമ സാലറി. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വീണ്ടും ഈ കിട്ടുന്ന ടപ്പിൾസുകളുടെ റിസൾട്ടുകളിൽ നിന്നും നമ്മൾ ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും സാലറിയും മാത്രം അതിൽ നിന്ന് പ്രൊജക്റ്റ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതുതന്നെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് അതിൻ്റെ താഴെ കാണിച്ചിരിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് രണ്ടായിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം. ആദ്യം ഒരു സെലക്ഷൻ നടത്തി, സിഗ്മ ഡിപ്പാർട്ട്മെൻറ്റ് നമ്പർ ഈസ് ഈക്വൽ ടു 5 ഫ്രം എംപ്ലോയി, എംപ്ലോയിയിൽ നിന്ന് ഒരു സെലക്ഷൻ നടത്തി, അത് ഡിപ്പാർട്ട്മെൻറ്റ് 5 അണ്ടർസ്കോർ EMPS എന്ന് പറയുന്ന ഒരു ഇൻ്റർമീഡിയറ്റ് റിലേഷനിലേക്ക് എടുത്ത് സ്റ്റോർ ചെയ്ത് വെച്ചു. എന്നിട്ട് പിന്നീട് അതിലൊരു പ്രൊജക്ഷൻ അപ്ലൈ ചെയ്തു. ഡിപ്പാർട്ട്മെൻറ്റ് 5 നിന്ന് നമ്മൾ 5 ഫസ്റ്റ് നെയിം കോമ ലാസ്റ്റ് നെയിം കോമ സാലറി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഫൈനൽ റിസൾട്ടായിട്ട് നമ്മുടെ എക്സ്പ്രഷൻസ് ഫോം ചെയ്യിച്ചെടുത്തു. ഇനി ഇതിനുശേഷം നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു റിലേഷണൽ ഓപ്പറേഷനാണ് റീനെയിം എന്ന് പറയുന്ന ഓപ്പറേഷൻ. ഇത് ഡിനോട്ട് ചെയ്യുന്ന ഓപ്പറേറ്റർ റോ എന്ന് പറയുന്ന ഓപ്പറേറ്ററാണ് നമ്മൾ ഇത് കാണിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇൻ സം കേസസ് വി മേ വാണ്ട് ടു റീനെയിം ദ ആട്രിബ്യൂട്ട്സ് ഓഫ് എ റിലേഷൻ ഓർ ദ റിലേഷൻ നെയിം ഓർ ബോത്ത്. അല്ലേ, ചില പ്രത്യേക കേസുകളിൽ നമുക്കൊരു റിലേഷൻ്റെ മൊത്തത്തിലുള്ള പേരുകളോ അല്ലെങ്കിൽ അതിലുള്ള ആട്രിബ്യൂട്ടുകളുടെ നെയിമോ ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യം വരും. അപ്പോൾ അത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സാധാരണ റീനെയിം ഓപ്പറേഷൻസ് ഉപയോഗിക്കുന്നത്. ചില പ്രത്യേക തരത്തിലുള്ള ജോയിൻ ഓപ്പറേഷൻസ് നമ്മളത് വീണ്ടും ഇതിന് ശേഷം ഡിസ്കസ് ചെയ്യും, ജോയിൻ ഓപ്പറേഷനെ കുറിച്ചിട്ട്. അപ്പോൾ ആ ജോയിൻ ഓപ്പറേഷൻ്റെയൊക്കെ കേസിൽ നമുക്ക് റീനെയിം ചില കേസിൽ അത്യാവശ്യമായിട്ട് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതിൻ്റെ ജനറൽ ഫോം എങ്ങനെയായിരിക്കും റീനെയിം നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് എന്നുള്ളതിൻ്റെ ജനറൽ ഫോമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതിൽ റോ ഓഫ് എസ് വിത്തിൻ ബ്രാക്കറ്റ് ബി വൺ കോമ ബി ടു എക്സെട്ര അപ് ടു ബി എൻ ദെൻ വിത്തിൻ എ റിലേഷൻ. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു എക്സ്പ്രഷൻ അല്ലെങ്കിൽ ഈ തരത്തിലുള്ള ഒരു റിലേഷണൽ ആൾജിബ്രയിക് എക്സ്പ്രഷൻ എഴുതിക്കഴിഞ്ഞാൽ എന്തായിരിക്കും മാറ്റം വരുന്നത് എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട് റിലേഷൻ ആറാണ്. ദ റിലേഷൻ നെയിം ടു എസ്, അതിൻ്റെ പേര് മാറി എന്താകും? എസ് എന്ന് പറയുന്ന പേരിലേക്ക് റിലേഷൻ്റെ പേര് മാറും. അതേപോലെ തന്നെ എൻ്റെ കോളത്തിൻ്റെ ആട്രിബ്യൂട്ടുകളുടെ നെയിം
R എന്ന് പറയുന്ന റിലേഷനിൽ ഉണ്ടായിരുന്ന ആട്രിബ്യൂട്ടുകളുടെ നെയിം എന്തായി മാറും? ബി വൺ ബി ടു എക്സെട്ര അപ് ടു ബി എൻ എന്ന് പറയുന്ന രീതിയിലേക്ക് ആട്രിബ്യൂട്ടുകളും ചേഞ്ച് ചെയ്തു. ഇപ്പോൾ ഇവിടെ രണ്ട് ചേഞ്ചസ് നമ്മൾ ഒരുമിച്ച് വരുത്തിയിരിക്കുകയാണ്. റിലേഷൻ്റെ പേര് മാറ്റി, അതിനോടൊപ്പം തന്നെ അതിലുപയോഗിച്ച ആട്രിബ്യൂട്ടുകളുടെ പേര് മറ്റൊരു സെറ്റ് ഓഫ് നെയിംസാക്കി മാറ്റി. ഇനി ഇത് രണ്ട് രീതിയിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. മറ്റൊരു രീതി റോ എസ് ഓഫ് ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിലേഷൻ്റെ മാത്രം പേര് മാറ്റുന്നു. റിലേഷൻ്റെ പേര് ആറിൽ നിന്ന് എസിലേക്ക് മാറാനായിട്ട് ഈ രീതിയിൽ നമുക്ക് ഒരു റിലേഷണൽ ആൾജിബ്രേക്ക് എക്സ്പ്രഷൻ കൊടുക്കാൻ പറ്റും. ഇനി രണ്ടാമത്തെ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിലേഷൻ്റെ പേര് മാറ്റേണ്ട ആവശ്യം നമുക്കില്ല, നമുക്ക് ആട്രിബ്യൂട്ടുകളുടെ നെയിം മാത്രം മാറിയാൽ മതി. ആട്രിബ്യൂട്ടുകളുടെ നെയിം മാത്രം മാറിയാൽ മതിയെങ്കിൽ നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കുക, റോ എന്ന് കൊടുത്തു, പിന്നെ നമ്മൾ റിലേഷൻ്റെ ഒരു പുതിയ പേര് പറയുന്നില്ല. അതിന് പകരം വിത്തിൻ ബ്രാക്കറ്റ് നമ്മൾ പുതിയ ആട്രിബ്യൂട്ടുകളുടെ പേര് മാത്രം കൊടുക്കുന്നു, എന്നിട്ട് റിലേഷൻ ബ്രാക്കറ്റിനുള്ളിൽ കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ റിലേഷൻ്റെ നെയിം അതുപോലെ തന്നെ എക്സിസ്റ്റ് ചെയ്യും, പക്ഷേ ആട്രിബ്യൂട്ടുകൾ ബി വൺ മുതൽ ബി എൻ വരെ ചേഞ്ച് ചെയ്യപ്പെടും അതിൻ്റെ പേരുകൾ. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഇവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ആദ്യം ഇവിടെ നമ്മൾ നേരത്തെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ് 5 എംപ്ലോയീസ് ഉണ്ട്, അതിൽ നിന്നൊരു റിസൾട്ട് കണ്ടുപിടിച്ചു. ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം, സാലറി എന്ന് പറയുന്നതിൻ്റെ റിസൾട്ട് കണ്ടുപിടിച്ചു. ദ റിസൾട്ട് വിൽ ഹാവ് ദ സെയിം ആട്രിബ്യൂട്ട് നെയിം ആസ് ഡിപ്പാർട്ട്മെൻറ്റ് 5 എംപ്ലോയീസ്. ഇനി അതിന് പകരം നമ്മളിങ്ങനെ എഴുതുകയാണ്, ഇങ്ങനെ നേരത്തെ കൊടുത്തു വെച്ചിരുന്ന ആ ഒരു രീതിയിൽ കൊടുക്കുന്നതിന് പകരം ഇങ്ങനെ എഴുതുകയാണ്, പൈ ഓഫ് ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം, സാലറി ഓഫ് ഡിപ്പാർട്ട്മെൻറ്റ് 5 അണ്ടർസ്കോർ EMPS, ദെൻ ലെഫ്റ്റ് ആരോ കൊടുക്കുന്നു, എന്നിട്ട് റിസൾട്ട് FMLSBASX സാലറി SUDNO എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ 10 ആട്രിബ്യൂട്ടുകൾ നമ്മൾ ചേഞ്ച് ചെയ്യാണ്. ഡിപ്പാർട്ട്മെൻറ്റ് 5 EMPS എന്ന് പറയുന്ന ആ ഒരു റിലേഷനിലുണ്ടായിരുന്ന 10 ആട്രിബ്യൂട്ടുകളുടെ പേര് നമ്മൾ റീനെയിം ചെയ്തു. എങ്ങനെ റീനെയിം ചെയ്തു? ഈ ബ്രാക്കറ്റിനുള്ളിൽ, റിസൾട്ടിൻ്റെ ബ്രാക്കറ്റിനുള്ളിൽ കൊടുത്തിരിക്കുന്ന പേരിലേക്ക് നമ്മൾ ചേഞ്ച് ചെയ്തു. FM എക്സെട്ര അപ് ടു DN അങ്ങനെ അവിടം വരെ ചേഞ്ച് ചെയ്തു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു എക്സാമ്പിൾ നമ്മളിപ്പോൾ വെച്ചിരുന്ന ആ റിസൾട്ടിങ് എക്സ്പ്രഷൻസിൻ്റെ, റിലേഷണൽ ആൾജിബ്രേക്ക് എക്സ്പ്രഷൻസിൻ്റെ ആദ്യം നമ്മൾ പറഞ്ഞ ടേബിളിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന റിസൾട്ടുകളാണ് ഇവിടെ വിവിധ തരത്തിലുള്ള ടേബിളുകളാക്കി നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത്. അതിൽ 3 ടേബിളുകൾ ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട്. A എന്ന് പറയുന്നത് ഒരു റിലേഷൻ, പിന്നെ ടെമ്പ് എന്ന് പറയുന്ന ഒരു റിലേഷൻ, പിന്നെ ആർ എന്ന് പറയുന്ന റിസൾട്ടിങ് റിലേഷൻ. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് നേരത്തെ പറഞ്ഞ രീതിയിലുള്ള റിലേഷണൽ ആൾജിബ്രേക്ക് എക്സ്പ്രഷൻ കമ്പൈൻ ചെയ്ത് ഉപയോഗിക്കുന്നതിനെയും അതേപോലെ തന്നെ ഇൻ്റർമീഡിയറ്റ് ആയിട്ട് ടേബിളുകൾ ഉണ്ടാക്കുന്നതിൻ്റെയും അതേപോലെ തന്നെ അതിൽ നിന്ന് ഫൈനൽ റിലേഷൻസ് നമ്മൾ ഫോം ചെയ്യുന്നതിൻ്റെയും എക്സാമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ആദ്യം കൊടുത്തു വെച്ചിരിക്കുന്ന ടേബിളുകൾ റെഫർ ചെയ്ത് ഈ പറയുന്ന ടേബിളിലുള്ള ഡേറ്റ കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എത്തരത്തിലാണ് ഈ ടേബിളുകൾ ഫോം ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് വളരെ വിശദമായിട്ട് നോക്കി മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും ആണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ച കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഈ ചാനലിൽ ശ്രവിച്ചുകൊണ്ടിരുന്ന, എന്നെ വാച്ച് ചെയ്തുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക, വീണ്ടും മറ്റുള്ളവരിലേക്ക് ഈ ചാനലിൻ്റെ ലിങ്ക് എത്തിക്കുക. താങ്ക് യു വെരി മച്ച്.